ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എം എസ് സിയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, എല്ലാവർക്കും മനസ്സിലേക്കാണ് ബിയർ ബോട്ടിൽ വെച്ച എന്തെങ്കിലും സംഭവമാണ്. അത് തന്നെ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് വെച്ചാൽ, ബിയർ ബോട്ടിൽ വെച്ചൊരു ക്രാഫ്റ്റാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞ് തട്ടിപ്പിടുത്താണ് ബെല്ലൈക്കും കൂടെ എനേബിൾ ചെയ്താൽ അപ്പോൾ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? ഗൈസ്, നമുക്കിനാണെങ്കിൽ ഇതിനൊന്ന് ഫസ്റ്റ് കോട്ട് വൈറ്റ് അടിച്ചു കൊടുക്കാം. ജസ്റ്റ് ഒരു കോട്ട് നമുക്ക് വൈറ്റ് അടിച്ചു കൊടുക്കാം. ഗൈസ്, നമ്മുടെ നാണ്ടെങ്കിൽ ഇത് ഫുൾ പെയിന്റ് അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിന് ഉണക്കാൻ വെക്കാം. ഗൈസ്, നമ്മുടെ നാണ്ട് ഇത് ഉണക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് ഉണങ്ങി കഴിഞ്ഞാണ്. ഗൈസ്, കുപ്പി ഫുൾ ഉണങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇനി ബാക്കി പരിപാടിയിലേക്ക് കടക്കാം. ഗൈസ്, ഇനി നമുക്ക് ഫസ്റ്റ് വേണ്ടതെന്ന് വെച്ചാൽ, രണ്ട് വെള്ളപ്പേപ്പർ ആണ് നമുക്ക് ഇനി വേണ്ടത്. രണ്ട് വെള്ളപ്പേപ്പർ വേണം. രണ്ട് വെള്ള പേപ്പർ വേണം. നമുക്ക് ഇനി ഇതിന് നല്ല വിധത്തിൽ കർവ് സെറ്റ് ചെയ്യുന്നതിന് നമുക്കൊന്ന് കീറിയെടുക്കണം. അവിടെ ഇതുപോലത്തെ നമുക്ക് നല്ല രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പൊ നല്ല ഇങ്ങനെയാണ് കീറിയെടുക്കേണ്ടത്. അപ്പൊ നമുക്ക് എല്ലാം ഒന്ന് കീറിയെടുക്കാം. ഗൈസ്, നമ്മൾ നല്ല കീറിയെടുത്തോണ്ടിരിക്കുകയാണ്. കറക്റ്റ് അളവൊന്നും വേണം. നിങ്ങൾക്ക് പറ്റുന്ന അളവിൽ നിങ്ങൾ കീറിയെടുക്കാൻ നോക്കുക. റൗണ്ട് കേർവ് വേണം നിങ്ങൾ കീറിയെടുക്കാൻ. കുറച്ച് പറ്റുന്നെങ്കിൽ കുറച്ച് വലുത് വേണം നിങ്ങൾ കീറിയെടുക്കാൻ. പിന്നെ ഫുള്ള് കീറിയിട്ട് കാണാം. ഗൈസ്, നമ്മൾ കണ്ടത് ഫുള്ള് കീറിയെടുത്തിട്ടുണ്ട്. നമുക്കിനി അടുത്ത് ചെയ്യണമെന്ന് വെച്ചാൽ, നമ്മളൊരു പാത്രം എടുത്തിട്ട് രണ്ട് ടേബിൾ സ്പൂൺ നമുക്കൊരു മഞ്ഞപ്പൊടി വേണം. രണ്ട് ടേബിൾ സ്പൂൺ ആണ് നമുക്കിതിന് വേണ്ടത്. പേപ്പറിൻ്റെ കുപ്പിയുടെ അളവിനൊക്കെ വെച്ചിരിക്കും. നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ ഇവിടെ എടുക്കുന്നുണ്ട്. ഇനി അടുത്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇതൊന്ന് വെള്ളം വെച്ചൊന്ന് കലക്കണം നമുക്കൊന്ന്. ഗൈസ്, നമുക്കിനി ഒന്ന് ഇതൊന്ന് വെള്ളം ഒഴിച്ച് കലക്കാം. നല്ല വെള്ളത്തോടൊന്ന് നമുക്കിത് ലൂസാക്കി ഒന്ന് എടുക്കണം. ഗൈസ്, നമ്മളാണ്ട് ഈ ലൂസിലായിരിക്കും നമുക്കിത് വേണ്ടത്. അപ്പൊ നമ്മളിത് ഫുള്ള് കലക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി അടുത്ത് വേണ്ടെന്ന് വെച്ചാൽ, ഇത് നമുക്കൊന്ന് പേപ്പർ മുക്കി എടുക്കണം. ഗൈസ്, നമുക്കിനി ചെയ്യേണ്ടത് വെച്ചാൽ, നമ്മൾ നേരത്തെ കീറി വെച്ച വെള്ള പേപ്പർ നമുക്ക് ഇതിലോട്ട് ഇനി ഒന്ന് മുക്കി എടുക്കണം. എല്ലാം ഒന്ന് നമുക്കൊന്ന് ഇതിലോട്ട് നല്ല വിധത്തിലൊന്ന് മുക്കി എടുക്കണം. ഗൈസ്, നമ്മളാണ്ട് ഇത് ഫുള്ള് ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാം കൂടെ ഇതിലൊന്ന് ആക്കി കൊടുക്കാം. ഇട്ട് നമ്മൾ ഏതെങ്കിലും ന്യൂസ് പേപ്പറിൽ കൊണ്ടുപോയി ഇത് നമുക്കൊന്ന് ഉണക്കി എടുക്കണം. ഗൈസ്, നമുക്ക് ഇതിനി നമുക്കൊന്ന് ഉണക്കാൻ വെക്കാം. ഗൈസ്, നമ്മളാണ്ട് ഫുള്ള് മഞ്ഞപ്പൊടിയിൽ വെള്ളം മുട്ടിട്ട് നമ്മൾ ഇത് തേച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിനി ഉണക്കാൻ വെക്കാം. ഗൈസ്, നമ്മളാണ്ട് ഇവിടെ ഉണക്കാൻ വെച്ചിട്ടുണ്ട്. ഇപ്പം നല്ല വെയിലുണ്ട്. 10 മിനിറ്റ് ആവുമ്പോഴത്തേക്ക് ഇതിപ്പോൾ ഉണങ്ങി കിട്ടും. അപ്പം നമുക്ക് ഉണങ്ങി കഴിഞ്ഞാണ്. ഗൈസ്, ഇത് ഫുൾ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. നമുക്കിത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇതിലെ മഞ്ഞപ്പൊടിയുടെ തൈ വേണം നമുക്കിതിന് തട്ടി കൊടുക്കണം. മഞ്ഞപ്പൊടിയുടെ തൈ മാറ്റി ഇതിൻ്റെ കളറ് മാത്രമാണ് നമുക്കിനി വേണ്ടത്. അതുപോലെ നമുക്ക് ഇതാണ് വേണ്ടത്, മഞ്ഞപ്പൊടിയുടെ തൈ അങ്ങോട്ട് കളയണം. ഗൈസ്, നമ്മളിത് ഫുള്ള് പൊടി തട്ടെടുക്കുന്നുണ്ട്. നമുക്കിനി എങ്ങനെ ഈ കുപ്പിയിൽ ചെയ്തെടുക്കാം നമുക്കിനി നോക്കാം.
നമുക്ക് ഇതിന്റെ സൈഡ് നമ്മൾ ഒന്ന് ചെറുതായിട്ടൊന്ന് കത്തിച്ച് വരുമ്പോഴത്തേക്കും നമ്മൾ നല്ല കൈ വെച്ചൊന്ന് തട്ടിക്കളയണം. അവിടെ ഒരു നമുക്കൊരു പാറ്റേൺ തന്നെ നമുക്ക് അവിടെ കിട്ടും. നമ്മൾ തട്ടിക്കൊണ്ടിരിക്കണം. നമ്മൾ എല്ലാം നമുക്ക് അങ്ങനെ ഒന്ന് ചെയ്തെടുക്കണം. നമ്മൾ ഫെവിക്കോൾ ഇവിടെ എടുത്തിട്ട് നമുക്കിനി ബ്രഷ് ഒരു ബ്രഷ് വെച്ച് നമുക്കിത് ഒട്ടിച്ചെടുക്കാം. കുപ്പിയിലോട്ടൊന്ന് അപ്ലൈ ചെയ്യാം. നമുക്ക് ഇനി നമ്മൾ നേരത്തെ ആക്കി വെച്ച സാധനം നമുക്ക് ഇവിടെ നിന്ന് ഒട്ടിച്ചു കൊടുക്കാം. നമുക്ക് നല്ല ഇങ്ങനെയാണ് ഒട്ടിക്കേണ്ടത്. ഈ പാറ്റേൺ തന്നെ നമുക്ക് ഇതിൽ കിട്ടുന്നുണ്ട്. ഗൈസ്, നമ്മളിപ്പോൾ പകുതിയോളം നമ്മൾ ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതിന് ഫുള്ള് ഒട്ടിച്ച് കഴിഞ്ഞ് കാണാം. ഗൈസ്, നമ്മൾ ഫുള്ള് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ മണ്ടേ കൂടെ ഒരു കോട്ട് നമുക്കൊന്ന് ഫെവിക്കോൾ അടിച്ചു കൊടുക്കണം. അപ്പോൾ നമുക്കൊരു നല്ലൊരു തിളങ്ങുന്ന വരും. ഗൈസ്, നമ്മളൊരു ഫുള്ള് നല്ല ഹെവി കോൾ അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി നല്ല ഇത് ഉണക്കാൻ വെക്കാം. ഗൈസ്, നമ്മളിത് ഫുള്ള് ഉണക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിന്റെ ഫുള്ള് ഒന്ന് ഉണങ്ങിക്കഴിഞ്ഞ് നമുക്കിനി കാണാം. ഗൈസ്, ഇത് ഫുൾ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലൊരു ചെടിയും കൂടെ വെച്ചെടുത്തിട്ട് ഇതിന്റെ ഭംഗി ഒന്ന് നമുക്ക് കണ്ടു നോക്കാം. നമ്മൾ നല്ലിവിടെ ചെടി വെച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ ഒരു ഭംഗി ഒന്ന് നോക്കാം. ഗൈസ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഇതിലും നല്ല വീഡിയോ വീണ്ടും കാണാവുന്ന പ്രതീക്ഷയിൽ. ബൈ ബൈ.